ഇന്ന് ഒരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചിക്കൻ റോസ്റ്റ്. അതിന് 3 സബോള, ഒരു 10-12 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ചെറിയ ഉള്ളി 10-25 നീളത്തിൽ അരിഞ്ഞത്, നാളികേരക്കൊത്ത്, പെരിഞ്ചീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിയില, ചിക്കൻ, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്രയാണ് ആവശ്യം. ഇത് സ്പൈസസ് ഒക്കെ ഞാൻ ഇടാൻ നേരത്ത് പറയുന്നതാവും. ഇനി പാൻ കത്തിച്ച് ചൂടാക്കിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം. ഇത്രയും ഒന്ന് ചൂടാക്കി എടുക്കാം. വല്ലാണ്ട് റോസ്റ്റ് ആവണ്ട, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് ചൂടാക്കിയിട്ട് ഇത് റോസ്റ്റ് ചെയ്ത പോലെ ഇതിങ്ങനെ എടുക്കാം. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ചിക്കൻ ഇടാം. സവോള, ഇഞ്ചി, പച്ചമുളക് ഒരു 3 മതി കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇടാം. നാളികേരക്കൊത്ത് ഇതിടാം. കറിവേപ്പില ഇടാം. ഉപ്പിടാം. ഇപ്പോൾ കുറച്ചിട്ടാൽ മതി, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഈ സ്പൈസസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലോണം യോജിപ്പിക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. ഒരു നല്ല ചൂടിൽ ഒരു വിസിൽ കേൾപ്പിക്കുക. അത് കഴിഞ്ഞ് തീ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വിസിലും കൂടെ കേട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഒരു അര കപ്പിൻ്റെ ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കുക. 1/2 ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് ഒരു നല്ല ഇതിൽ ചൂടിൽ ഒരു വിസിൽ കേട്ടിട്ട് തീ കുറച്ചതിന് ശേഷം ഒരു വിസിലും കൂടെ കേൾപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു വിസിൽ കേട്ട് ചിക്കൻ വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു അടുപ്പിലേക്ക് ഇത് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, 2 പച്ചമുളകും കൂടെ ഇടുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം നാളികേരക്കൊത്തും ഇട്ട് നല്ലോണം വഴറ്റാം. നല്ല ഇത്തിരി ചുമക്ക വഴറ്റണം കേട്ടോ. ഒന്ന് നല്ലോണം വഴന്ന് വരണം. നല്ല ബ്രൗൺ കളറിൽ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കൻ്റെ നമ്മൾ വേവിച്ചില്ലേ അത് ഇതിലേക്ക് തട്ടുക.
എന്നിട്ട് കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇടുക. ഗരം മസാല ഇടുക. എന്നിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുക. അത് ഈ വെള്ളം വറ്റണ വരെ നമ്മളൊന്ന് കുറച്ചൊന്ന് ഇതാക്കി എടുക്കുക, റോസ്റ്റാക്കി വരണ വരെ. അപ്പോൾ അതൊന്ന് അടച്ചിടുക കുറച്ച് നേരം, നല്ലോണം വെള്ളം വറ്റി വരണ വരെ. മല്ലിയിലയും കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇനി അതൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കട്ടെ കേട്ടോ. ഇത് സ്പൈസിയാണ്. ഇത്രയും സ്പൈസി വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കുക. മുളക് പൊടിയുടെയും എല്ലാത്തിൻ്റെയും മുളകിൻ്റെയൊക്കെ ഇത് കുറയ്ക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് മുളകൊക്കെ ഇതാക്കിയാൽ മതി. അങ്ങനെ ചപ്പാത്തി, പത്തിരി എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.